മുന്നാട്ട് സഭന്റെ അച്ഛന്മാരും താനക്കാരും മതിപ്പം മുന്നാട്ട് നവരാത്രി ദിവസം വെച്ച് കുട്ടനായിട്ട് നേരിട്ട് പ്രത്യേക മനുഷ്യന്മാർക്ക് കാലം വീട് വെച്ച് കണ്ടായിട്ട് പോരാനാക്കാൻ പറയാൻ നിങ്ങൾ സമ്മതമോ? അപ്പോൾ സുന്ദരവാഴ്ച, നവീനവാഴ്ച, കുഞ്ഞരവാഴ്ച, ബാബുവാഴ്ച, കവണവാഴ്ച നിങ്ങളായെങ്കിൽ നമ്മുടെ മൊറാത്തമ്മക്കന്മാരെ കണ്ടാൽ നവരാത്രി ദിവസം കഴിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കാലം വീട് വെച്ച് കണ്ടായിട്ട് പോരാനാക്കുമെന്ന് ചോദിച്ചിട്ട് മുന്നാട്ട് സഭൻ്റെ അച്ഛന്മാരും താനക്കാരും മതിപ്പം കൂട്ടാനായത് കാമതി കണ്ടേക്കയോട് സമ്മതം
നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് പറമ്പാടാനായിട്ട് പോരിട്ട് വേണ്ടി രണ്ട് ഇത്ര വാക്ക് പറയും നിങ്ങളെല്ലാം സമ്മതമല്ലേ? അപ്പം മായം പറയുന്നത് വാക്ക് അത് മതിപ്പുള്ളി നേരുള്ളത് വാക്ക് കൊല്ലത്തോടെ കൊല്ലം നമ്മൾ മലയാള തമ്പ്രാക്കന്മാരെ കണ്ടാല് നമ്മൾ നവരാത്രിൻ്റെ ഉത്സവം കഴിച്ചു കൂട്ടുന്ന നമ്മൾ ഹിരിയന്മാരെ മതിപ്പോ അതിനാങ്ങ് ഞമാങ്ങും ഞന്ത നാളെ നേരത്തൊട്ടാറ് മനുഷ്യന്മാർക്ക് 120 വേണ്ട ആ കാര്യം ഒപ്പിച്ചിട്ട് പറയണുള്ളങ്ങനത്തെ മതിപ്പോ ഞമാങ്ങും ഞന്ത നാളെ താത്ത കണ്ടാലും വേണ്ട കൂടിക്കൊണ്ടോ ഞമാങ്ങും നേരത്തൊട്ട് ആൾ മനുഷ്യന്മാർക്ക് 120 പറഞ്ഞിട്ട് 8 നവരാത്രിൻ്റെ കാര്യം കഴിച്ചു കൂട്ടും ഞമാങ്ങ് ഒപ്പിച്ചിട്ട് പറഞ്ഞോണ്ടോ ഞമ്മളത്തെ തറവാട് കായങ്കകളേത്തും ആയിക്കൊണ്ടോ ഞന്ത നാളെങ്ങും ഞമാങ്ങും താത്ത കണ്ടാലും വേണ്ട കൂടിക്കൊണ്ടോ നവരാത്രിൻ്റെ സുഹൃത്ത് നാളിനെ ഞമായങ്ങും നമ്മൾ അന്തത്ര മായങ്ങും കാളിമിട്ട് കണ്ടായിൻ്റെ അരവാദം തട്ടി തൊണ്ണോണ്ടാരി അവരാങ് ദീപം തിരിയായങ്ങ് ഉണ്ടായിക്കൊണ്ടാരി അവരാങ് ഈത്ത കണ്ടായികളേത്തോ ആയിക്കൊണ്ടാരി അവിടാങ് ദീപം തിരിയായങ്ങ് ഉണ്ടായിക്കൊണ്ടാരി ഞവരാങ് താത്ത കണ്ടായികളേത്തോ ആയിക്കൊണ്ടാരി പിന്നുണ്ടല്ല നമ്മൾ മതിപ്പ് പ്രഥമമായിട്ട് ആ മഹാഗണപതിക്ക് ഒരു ബിർന്ന് കൊടുക്കണുള്ളങ്ങനത്തെ മതിപ്പു ഞമായങ്ങ് ആ മഹാഗണപതിക്ക് ഒരു ബിർനായങ്ങ് ഞമ്മ കൊടുത്തോണ്ടോ പിന്നുണ്ടല്ല നമ്മളെ മതിപ്പ് ഞമായങ്ങ് താനെ നിർക്കണുള്ളങ്ങനത്തെ മതിപ്പു അതിനായങ്ങ് കണ്ടത്തിന് മുറത്തേക്ക് ആവണുള്ളങ്ങനത്തെ മതിപ്പു ഞമായങ്ങും തമ്പ്രക്കന്മാരെ കണ്ടായിക്ക് അട്ടം വീണ്ടും ഞമായങ്ങ് താത്ത കണ്ടായിക്ക് ഒരു ചുറ്റേരം ബലന്തരം വെച്ചിട്ട് ഞമായം കണ്ടായിനെ മൊട്ട് കായങ്കേളേത്തോ ആയിക്കൊണ്ടോ കണ്ടത്തിന് മുറത്തേക്കായ ഞമായങ്ങ് ഏളേത്തായിക്കൊണ്ടോ ഞമായങ്ങ് അവിടെ ആയങ്ങ് കണ്ടത്തിന് ഉടമസ്ഥരായങ്ങ് കണ്ടോണ്ടോ അവിടുത്തെ മയക്കന്മായ നിലക്കായങ്ങ് ഞമായങ്ങ് അട്ടം വീണോണ്ടോ ഞമായങ്ങ് അവിടെ ചെയ്യേണ്ടത്രം കാര്യം പറഞ്ഞിട്ട് ഞമായങ്ങ് അരിയിട്ടിട്ട് ഞമായങ്ങ് കുറലായങ്ങ് കൊഞ്ഞോണ്ടോ ആ കുറലായങ്ങ് എടുത്തോണ്ട് ഞമായങ്ങ് താത്ത കണ്ടായിക്ക് ഏളേത്തോ ആയിക്കൊണ്ടോ താത്ത കണ്ടായിക്ക് ഒരു ചുറ്റി ബലന്തരം വെച്ചിട്ട് ഞമായങ്ങ് കുറലായങ്ങ് വെപ്പിച്ചാലങ്ങ് വെച്ചോണ്ടോ അതിനായങ്ങ് ഒരു ശുദ്ധമൂർത്തിക്കായങ്ങ് ഞങ്ങൾ വർത്തിക്കൊണ്ടോ അതിൽ കായങ്ങ് ഒരു മുറ തമ്പ്രക്കന്മാരെ കണ്ടായാലും ഒരു ധൂപ്പാരത്തി കാണണമെന്നുള്ളങ്ങനത്തെ മതിപ്പൂ ഞമായങ്ങ് ഒരു ധൂപ്പാരത്തി ആയങ്ങ് കണ്ടോണ്ടോ കുറള്ള നായങ്ങ് മീത്ത കണ്ടായക്കുള്ളങ്ങനത്തെ മതിപ്പൂ അതിനായങ്ങ് അന്തത്തന്മാരെ ശിരസിൽ വെച്ചിട്ട് ഞമായങ്ങ് മീത്ത കണ്ടായക്കോ ആയിക്കൊണ്ടോ അവിടെ ആയങ്ങ് ഒരു ധൂപ്പാരത്തി അതിനായങ്ങ് ഞമായങ്ങ് മീത്ത കണ്ടായക്ക് ഒരു ചുറ്റി ബലാന്തരം വെച്ചിട്ട് അതിനായങ്ങ് വെപ്പിച്ചായലങ്ങ് വെച്ചോണ്ടോ അതിൽ കാര്യം ധൂപ്പാരത്തി ആയങ്ങ് കാണണമെന്നുള്ളങ്ങനത്തെ മതിപ്പൂ അതിനായങ്ങ് ഞമായങ്ങ് ശുദ്ധമൂർത്തിക്കായങ്ങ് വളർത്തിക്കൊണ്ടോ ഞമായങ്ങ് ഒരു ധൂപ്പാരത്തി ആയങ്ങ് അവിടെ കണ്ടോണ്ടോ അതിനായങ്ങ് അന്തത്രമാരെ ശിരസിൽ വെച്ചിട്ട് ഞമായങ്ങ് കണ്ടായങ്ങ് നിറച്ചോണ്ടോ ഞമായങ്ങ് അവിടെ എല്ലാ കണ്ടായക്കും ഞമായങ്ങ് കുറലായങ്ങ് കെട്ടിക്കൊണ്ടോ ഞമായങ്ങ് താത്ത കണ്ടായക്കായങ്ങ് ഏളേത്തോ ആയിക്കൊണ്ടോ താത്ത കണ്ടായക്ക് ഏളേത്തോ ആയിട്ട് താത്ത കണ്ടായൻ്റെ കണ്ടായങ്ങ് ഞമായങ്ങ് നിറച്ചോണ്ടോ അവിടെ ആയങ്ങ് എല്ലാ കണ്ടായക്കായങ്ങ് ഞമായങ്ങും കുറലായങ്ങ് ഞമായങ്ങ് കൊടുത്തോണ്ടോ പിന്നെ ഉണ്ടല്ലോ നമ്മൾ മതിപ്പോ ഞമായങ്ങ് നമ്മൾ തമ്പ്രക്കന്മാരെ തിരുവായതായങ്ങ് പുറമ്പാട് വെച്ചിട്ട് പൊടിയിട്ടിട്ട് തേച്ച് വെളുപ്പിക്കൊണ്ടുള്ളങ്ങനത്തെ നമ്മളെ മതിപ്പോ ഞമായങ്ങ് അതിനായങ്ങ് തേച്ച് വെളുപ്പിച്ചോണ്ടോ അതിനായങ്ങ് അവരെ വെച്ച് വെപ്പ് ചായലായങ്ങ് ഞമായങ്ങ് വെച്ചോണ്ടോ പിന്നെ ഉണ്ടല്ലോ നമ്മൾ മതി വേള വെറുത്ത കാലത്തൊക്കെ ഞമായങ്ങ് ഒരു മൂസരി ചെല്ലണം അങ്ങനത്തെ കാര്യം അന്തത്രന്മാരൊക്കെ പോത്ത് എടുത്തോണ്ടുള്ളത് മതിപ്പോ ഞമായങ്ങ് അന്തത്രന്മാർക്കായങ്ങ് ഒരു മൂസരി ചെല്ലണം അങ്ങനത്തെ കാര്യങ്ങ് ഞമായങ്ങ് പറഞ്ഞോണ്ടോ അവരായങ്ങ് ഒരു മൂസറിൻ്റെ കാര്യങ്ങ് അവരായങ്ങ് ഒത്ത് എടുത്തോണ്ടാരി പിന്നെ ഉണ്ടല്ലോ നമ്മൾ മതിപ്പോ നമ്മളെ കണ്ടാല് നവരാത്രിൻ്റെ ഉത്സവം കഴിച്ച് കൂട്ടാനായിട്ട് അന്തത്രന്മാർക്കായങ്ങ് വെച്ച് വിളയെ കൊടുക്കും ഒപ്പിച്ചിട്ട് പറയണുള്ളങ്ങനത്തെ മതിപ്പോ ഞമായങ്ങ്
ഞമായങ്ക മറ അവർ വെച്ച് ഞമായങ്ക അവർക്ക് ആയങ്ക ഒപ്പിച്ചിട്ട് പറഞ്ഞുകൊണ്ടു ഞമായങ്ക മൊറാൾ തമ്പ്രാക്കന്മാരെ കണ്ട് കേൾപ്പിക്കണമുള്ള അങ്ങനത്തെ മതിപ്പു ഞമായങ്ക മൊറാൾ തമ്പ്രാക്കന്മാരെങ്കും രണ്ടുത്തരമാക്ക പറഞ്ഞിട്ട് ഞമായങ്ക കണ്ട് കേൾപ്പിച്ചുണ്ടോ അവരായങ്ക രാശിക്ക് രാശിയായിട്ട് ജോഗപ്പാടായങ്ക പറഞ്ഞുകൊണ്ടാരി ആ കൊപ്പര എത്തി വെക്കുവായങ്ക ഞമായങ്ക അവരിലായങ്ക അനിയാതായങ്ക ഞമായങ്ക കേട്ടോണ്ടു അവരായങ്ക ഞമ്മക്കായങ്ക അനിയാദം തന്നുകൊണ്ടാരി അവരായങ്ക കുടി കൊണ്ടുകൊണ്ടാരി അവരായങ്ക കുടി കൊള്ളുമ്പോൾ നമുക്ക് തന്നങ്ങത്തെ അനിയാദം നിങ്ങായങ്ക ഞങ്ങളെ കൊപ്പരായങ്ക എത്തി വെച്ചോളി അതിലായങ്ക 8 നാൾ ഞങ്ങൾക്ക് അക്ഷയപാത്രം അതിനെ നിങ്ങായങ്ക അന്നദാനായങ്ക ചെയ്തോളി അവരായങ്ക കുടി കൊണ്ടുകൊണ്ടാരി ഞങ്ങളായങ്ക അക്ഷയപാത്രമായങ്ക ഞമായങ്ക എത്തി വെച്ചോണ്ടു ഞമായങ്ക അന്തത്രമാർക്കായങ്ക വെച്ച് വിളയൊക്കെ ഒപ്പിച്ചിട്ട് പറഞ്ഞോണ്ടു ഞമായങ്ക ഏതെന്നെ നാൾ ഞമായങ്ക മൊറാൾ തമ്പ്രാക്കന്മാർക്ക് വെച്ച് വിളയങ്ക ഞമായങ്ക കൊടുത്തോണ്ടു ഞമായങ്ക നവരീതത്തിൽ മൊറാൾ തമ്പ്രാക്കന്മാർക്ക് ഞമായങ്ക മംഗളാരത്തി ആയങ്ക ഞമ്മ ആയിക്കൊണ്ടു ഇന്നത്തെ നാളിലായങ്ക ഞമായങ്ക പുറമ്പാട് നിന്നോണ്ടോ അപരാധമാർക്ക് പൊന്തിക്കൊണ്ടുള്ള അങ്ങനത്തെ ഞമ്മളെ മതിപ്പോ ഞമ്മ എല്ലാരായങ്ക മോശരായങ്ക പിടിച്ചോണ്ടോ അവിടെയൊക്കെ ഞമ്മ പറയുന്ന അങ്ങനത്തെ വാക്ക് ഏത് നാൾ മുട്ടിയും പളിച്ചു വിളയെ കൊടുത്തളി അന്തത്രമാരെ കയ്യാറെ എത്ര യാറെ കൊറടി പണിട്ടുണ്ടെങ്കിൽ മൊറാൾ തമ്പ്രാക്കന്മാർ ഒരേ അട്ട കണ്ണ് വെക്കാതെ കണ്ട് എൽമ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ വൽമ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ വൽമ കൽപ്പിച്ച് മുന്നത്തെ കാര്യത്തിന് മുന്നേ ഇന്നത്തോ നാളത്തോ കാര്യത്തിന് ചന്തത്തിൽ നടത്തി തരണങ്ങത്തെ പുണ്യകീർത്തി ഞമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മൾ ഹിരിയന്മാരെ കണ്ടിട്ട് ഞമ്മ നമ്പിക്കൊണ്ട് പറഞ്ഞ തലക്കൊടി മൊറാളി പാട്ടം പോലെ ആമത്തേതി കൂട്ടുള്ള മുളക്കോട് വീരന്മാർ ഇരുവർ കാര്യക്കാരന്മാർ സ്വാമി സോമനാഥനി മഹാഗണപതി ഉണ്ടായിട്ട് ഇന്നക്കോ നാളക്കോ 4 നാലിപ്പായിട്ടാണ്ടക്കോ എന്തോ ഒരു ഉടമ്പൂരി ഭർത്താവ് രക്ഷണ പുണ്യകീർത്തി ചന്തത്തിൽ കഴിച്ചു തരാൻ പറയുന്ന ഒപ്പിച്ചിട്ട് പറയാൻ നിങ്ങൾ സമ്മതമോ അപ്പോൾ സുന്ദര വിളാടിച്ച നവീന വിളാടിച്ച കുഞ്ഞർ വിളാടിച്ച ബാബിളാടിച്ച ശ്രാവണ വിളാടിച്ച നിങ്ങളായെങ്കിൽ ഞങ്ങളുടെ മൊറാൾ തമ്പ്രാക്കന്മാരെ കണ്ടായാൽ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് കാളും വീട്ട് കരുത്ത് കണ്ടയിൽ കയറിയിട്ട് ആ കാര്യത്തിന് ചന്തത്തിൽ കഴിച്ചു തരണം ചോദിച്ചിട്ട് മൂന്നാട്ടിലെ സഭനും അച്ഛന്മാരും താനക്കാരും മതിപ്പന്ന് മൂന്നാട്ട് സഭ കാരണം അച്ഛൻ വന്നോടി മൂന്നാട്ട് കാരണം താന കർണാൾ തന കഴിത്താന കോണ തന കലാമാള തമക്കുമര കണ്ടായാലും നാളത്തിനുള്ള കാര്യം കഴിച്ചു കൂട്ടാൻ ഏത് സമ്മതത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടുന്ന കാമതി കൊണ്ടേക്ക് എടുത്ത് അണ്ണത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടുന്ന സമ്മതം നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാൻ മൊറാൾ തമ്പ്രാക്കന്മാരെ കണ്ട് കേൾപ്പിക്കണമുള്ള ഞമ്മളെ മതിപ്പോ ഞമായങ്ങ നേരത്തൊട്ട് ആൾമീസന്മാർക്ക് ആൾമീത് കരുത്ത് കണ്ടേ കയറാൻ ഞമായങ്ങ ഒപ്പിച്ചിട്ട് പറഞ്ഞോണ്ടോ അവരായങ്ങ് മൂന്നാട്ടിലെ സഭയിൽ അച്ഛന്മാരിനെ തേനി കേൾപ്പിച്ചിട്ട് അവരായങ്ങ കാളുമീട്ട് കരുത്ത് കണ്ടായങ്ങ് കയറിക്കൊണ്ടാരി അവരാരായങ്ങ അവരായങ്ങ ഒപ്പിച്ചോണ്ടാരി അവരായങ്ങ ഞമായങ്ങ അവൾപാടായങ്ങ് എടുത്തോണ്ടോ അവിടെയങ്ങ് അവരവരെ തിരുവാത സത്യപ്രമാണം പോലെ അവരെ കയ്യാറ് ഞമായങ്ങ് എടുത്തിട്ട് കൊടുത്തോണ്ടോ അവിടെയങ്ങ് ഒരു തൂപ്പാർത്തെ അങ്ങ് കണ്ടോണ്ടോ ഞമ്മളെ അണ്ണന്മാരെ നിപ്പിച്ചായാലും പുറമ്പാടായങ്ങ് നിന്നോണ്ടോ ഞമായങ്ങ് പുറമ്പാട് നമ്മുടെ അണ്ണന്മാരെ നിപ്പിച്ചായാലും നിന്നിട്ട് ഞമ്മ 10 പേരുള്ള സേവാക്കുന്ന കാലത്തൊക്കെ ഞമ്മളെ കണ്ടില്ലെങ്കിൽ ഞമ്മളെ ഹിരിയന്മാരെ കണ്ടിട്ട് നടുത്തോട് പാള പദ്ധതിയില്ലാതെ
കഴിഞ്ഞ് 20 ദിവസം ഞങ്ങൾ അക്ഷയപാത്രം ഏറ്റി വെച്ച് പാർന്ന് പട്ടിക്ക് മരക്കുന്ന എരിവിന് അക്ഷയപാത്രം ഏറ്റി വെച്ച് 6-ാം ദിവസം കഴിഞ്ഞ് 7-ാം ദിവസം അന്നദാനം ചെയ്ത് ഒരു ബുദ്ധിമുട്ട് പഠിച്ചിട്ടില്ല ഞങ്ങൾ അല്ലേ നിങ്ങൾ കടം കൂടി ഞങ്ങൾ കഴിപ്പിച്ചില്ല അതിനെവിടെയാണ് ഭംഗിയമ്മടുത്തിൽ കഴിച്ചു കൂടി അതിപ്പോൾ ഇന്ന ദിവസം കൊടുത്താൽ മതി വിശ്വാസം ഇന്ന ദിവസം ഞാനൊന്ന് കണ്ടു കേൾക്കുമ്പോൾ കൊടുത്താൽ മതി വിശ്വാസം കൂട്ടാൽ പറ്റി സമയത്ത് ഞങ്ങൾ കണ്ടാൽ അറുപത് കട്ട് പറഞ്ഞ് ഇതിലുണ്ടാക്കി ഞങ്ങൾ കണ്ടാൽ 25 പൂവോട് പുഷ്പത്തോട് വേളകൾ തക്കപ്പോൾ ഞങ്ങൾ കണ്ടാൽ നവത്തെ കാലം ഭംഗിയമ്മടുത്തിൽ വെച്ചുകൊണ്ട് അഞ്ചൊക്കെ മാർഗം 10 ഞങ്ങളൊന്ന് കണ്ടു കേൾക്കുന്നത് മരിക്കൂ വരുമ്പോൾ ഞങ്ങളാകുമ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ട പ്രമാണം പോലെ ശുദ്ധമായി എടുത്തു കൊടുത്തു നിങ്ങൾ നിൽക്കുഞ്ഞാൽ നിങ്ങൾ അണ്ണന്മാർ നിൽക്കുഞ്ഞാൽ നിങ്ങൾ 5 മാർക്കുകൾ 10 ഞാൻ അവപ്പാട് പത്തോട് ഞങ്ങൾ നന്മ കൊണ്ട് എടുത്തു വെച്ചുള്ളൂ നന്നായി ഊരാമേ കാലത്തോട് കാലം കൊല്ലത്തോട് കാലം തരുന്ന കാലഘട്ടം 6 ദിവസം കഴിഞ്ഞ് 7 ദിവസം ഇന്ന ദിവസത്തിൽ തെറ്റുകൊണ്ട് തെറ്റ് ദിവസം എണ്ണ കൽപ്പിച്ച് ബൽമ ചെയ്യിച്ച് ബൽമ കൽപ്പിച്ച് ബൽമ ചെയ്യിച്ച് നീരാകച്ചിന് പാതായി കൊടുത്ത് എന്റെ വൈദ്യങ്ങൾ കേൾപ്പത് കൂടാതെ
Thank you.